ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്കിന്ന് വന്നിരിക്കുന്ന ഫീച്ചേർഡ് POTW ഒന്ന് ഓപ്പൺ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അത് മാത്രമേ ഓപ്പൺ ചെയ്യുന്നുള്ളൂ. പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് റൊണാൾഡോനെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ചെറിയ ഒരു പാക്ക് ഓപ്പണിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ന്യൂ വീഡിയോസ് നമുക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതായത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആരും ഞാൻ പറഞ്ഞ ബോറടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. നമുക്ക് ഫ്രീ ആയിട്ട് ആദ്യം നമ്മുടെ റൊണാൾഡോനെ നമുക്ക് ഡ്രോ ചെയ്തെടുക്കാം. എന്തായാലും റൊണാൾഡോ മാത്രമല്ല, അതിനകത്ത് എനിക്ക് വേണ്ടായിരുന്നു, ഞാൻ ട്രേഡ് ചെയ്തെടുത്ത പ്ലെയറാണിത് റൊണാൾഡോ. ഫ്രീ ആയിട്ട് കോനാമി ഒരു തവണ കൊണ്ട് തന്നു. ഞാൻ ട്രേഡ് ചെയ്തെടുത്ത പ്ലെയറാണ്. ഇപ്പോൾ 2 റൊണാൾഡോ ബേസ്. പിന്നെ നമുക്ക് കറക്കാനുള്ളതെന്ന് പറയുമ്പോൾ ഫീച്ചറാണ്. ഐക്കോണിക്കിനെ കറക്കുന്നില്ല. അതിനകത്തുള്ള 3 പ്ലേയേഴ്സിൻ്റെ ഉണ്ട്, ലെജൻഡ് ആയിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ഇതാണ് കറക്കുന്ന POTW വേൾഡ് വൈഡ് ക്ലബിൻ്റെ അകത്ത് എയിം ചെയ്യുന്നത് ലെവൻഡോസ്കിന് മാത്രമേ ഉള്ളൂ, വേറെ ആരെയും വേണ്ട. പിന്നെ റാമോസ് ഫീച്ചേർഡ് ബേസ് ഉണ്ട്, ഫീച്ചേർഡിന് കിട്ടിയാൽ കുഴപ്പമില്ല. ദെൻ ടാർഗറ്റ് റോബർട്ടോ ലെവൻഡോസ്കി ആയിരിക്കും. നമുക്ക് സ്പിൻ ചെയ്യാം. ഫസ്റ്റ് ട്രൈ സ്പെയിനിലേക്കാണ്. റാമോസ് ആയിരിക്കാം. യെസ്, റാമോസ് ആണ്. സെർജിയോ റാമോസിലെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ 2 ടാർഗറ്റ്, ഒരു ടാർഗറ്റ് കിട്ടി. ഇനി ലെവൻഡോസ്കിയാണ്. ഇനി ആകെ 2 ട്രൈ കൂടെ ഉള്ളൂ. റോബർട്ട് ലെവൻഡോസ്കിനെ വേണം. യെസ്. ഓ, ലെവൻഡോസ്കി അല്ല, ഫ്രാൻസിലേക്കാണ് പോകുന്നത്. ബ്ലാക്കാണ്. ടോക്കോ എക്കാമ്പി സെൻറ്റർ ഫോർവേഡാണ്. ലാസ്റ്റ് ട്രൈ ആണ്. ലെവൻഡോസ്കിന് കിട്ടിയാൽ മതിയായിരുന്നു. ലെവൻഡോസ്കി കൊനാമി പ്ലീസ് ഗിവ് മീ ലെവൻഡോസ്കി. ഓ, ലെവൻഡോസ്കി അല്ല. ഇപ്പം 3 ബ്ലാക്ക് ബോളാണ് കിട്ടിയത്. ഡേവിഡ് സിൽവ. അപ്പോൾ നമ്മൾ ടാർഗറ്റ് ഒരാളെ കിട്ടി, ലെവൻഡോസ്കിനെ. സോറി, റാമോസ്. ലെവൻഡോസ്കി നമുക്ക് കിട്ടിയില്ല. നമുക്ക് റാമോസിനെ ഒന്ന് ട്രെയിൻ ചെയ്യാം. എത്ര പോകുമെന്ന് മാക്സ് എത്രയായിരിക്കും? $1,00,000 ട്രെയിനർ കൊടുക്കാം. സ്കിപ്പ് ചെയ്യാം. 96 റാമോസ്. നമ്മുടെ എയിം ചെയ്ത ലെവൻഡോസ്കിന് നമുക്ക് കിട്ടിയില്ല. ടാർഗറ്റ് അതായിരുന്നു. അപ്പോൾ ഗൈസ്, എല്ലാ കൂട്ടുകാരും അടുത്ത വീഡിയോ കാണുന്നത് വരെ ഗുഡ് ബൈ.